ഹായ് അസ്സലാമലൈക്കും എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ അന്ന് ലവ് ബേർഡ്സിനെ കൊണ്ടുവരുമ്പോൾ ആ വീഡിയോ ആ ലവ് ബേർഡ്സിനെ വാങ്ങാൻ പോയതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. പിന്നെ ലവ് ബേർഡ്സ് എന്തായി എന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല, കണ്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ കേട്ടില്ലേ, ഒച്ച കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ, സൗണ്ട്. ഓര് തന്നെ പറയുന്നുണ്ട് ഓലെക്കുറിച്ചുള്ള വീഡിയോ ആണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരിക്കൽ വിട്ടുകൊടുക്കാം. അത് നിങ്ങളത് കണ്ടു നോക്കിട്ടോ. ഇവിടെ പോയി ഒരാളെ എടുത്തു. രാവിലെ എണീറ്റാൽ ഇവരെ കുറച്ച് പണികളുണ്ടാവും കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാനുണ്ടാവും. വെള്ളം മാറ്റി കൊടുക്കുക, ഫുഡ് മാറ്റി കൊടുക്കുക. ഈ ഫുഡ് ഇതിൽ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടാവും, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഊതിക്കളഞ്ഞ് വൃത്തിയുള്ള നല്ല ഫുഡ് വെച്ചെടുക്കുക, വേറെ മാറ്റി കൊടുക്കുക. പിന്നെ വെള്ളം ഈ ട്രേ എടുത്തൊന്ന് വാഷ് ചെയ്ത് വെക്കുക. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒക്കെ ഒന്ന് ചെയ്യാം. എന്താണ് ഒരാളെ കൂട്ടി കയറിയില്ല. ഇത് നമ്മൾ വാങ്ങിയ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഒരു കല പോലെ ആടുന്ന് കെട്ടിട്ടെന്നാ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഞാൻ ഇതിൽ ചേരി വെച്ചെടുത്തു കേട്ടോ, കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. കേട്ടോ, ചകിരിച്ചോറ് കളഞ്ഞിട്ട് അതിൻ്റെ ചകിരിത്തുപ്പ് മാത്രം എടുത്തിട്ട് വെച്ചെടുത്താട്ടോ. കണ്ടാ വീട്ടിലിരിക്കണ അത് വെച്ചെടുത്ത് രണ്ട് ദിവസം ഇവൾക്ക് കയറാനൊരു മടിയുണ്ടായിനി. അത് ചകിരിച്ചോറ് വെക്കുന്നതിന് മുമ്പ് നല്ലോണം കയറി കിടക്കുകയൊക്കെ ചെയ്യുന്നതിൽ ഇവള് മാത്രമേ കയറുള്ളൂ, ചെക്കനെങ്ങനെ കയറൂല. പിന്നെ ഞാൻ ചകിരി വെച്ചതിന് ശേഷം പിന്നെ 2 ദിവസം അവള് കയറണേ ഉണ്ടായില്ല കുട്ടി. പിന്നെ ഇവള് ഇന്നലത്തേന് അങ്ങോട്ട് ഇങ്ങനെ ഇതിൽ കയറി ഇരിക്കും. കണ്ടിരിക്കുന്നത് മുട്ടടാനായിട്ടാണോ എന്തോ അറിയില്ല. എന്തായാലും ഇന്ന് രാവിലെ അത് ക്ലീൻ ആക്കിയില്ല. എന്നും ഈ സമയമാകുമ്പോഴത്തേക്ക് ക്ലീനാക്കി കഴിഞ്ഞു. കുറച്ച് പണിയൊക്കെ ആയി പോയിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്താ ഞാൻ അവർക്ക് തുളസീൻ്റെ ഇല കൊടുക്കലുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ചിരുന്നുണ്ട്. അപ്പം ഇതിനെ വളർത്തുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. തുളസി ഇല കൊടുത്താൽ നല്ലതാന്ന് പറയും, അതിനേക്കാം. ഞാൻ ഇതിൻ്റെ മുമ്പ് ഉണ്ടായപ്പോഴും ഇതുപോലെ 2 ആളുണ്ടായിരുന്നു. അപ്പോൾ തുളസി ഇല കൊടുത്തിന് അവിടെ പോയി കിടക്കുകയാണല്ലോ. മുട്ടയിടുകയാണോ? മുട്ടയിടാൻ പോയതാ എന്താ മൂലയിൽ പോയിക്കള്? എന്താടി മൂലയിൽ പോയിക്കണേ? അപ്പം നമുക്കിതൊന്ന് ക്ലീനാക്കാം. കുറച്ച് വെള്ളം എടുക്കട്ടോ. നല്ല പോലെ കഴുകി വൃത്തിയാക്കും. എന്നും ഡെയിലി ഇങ്ങനെ കഴിക്കുക. നല്ല പുതിയ കൂട് പോലെ വിൽക്കുമ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ ഇപ്പം ഇങ്ങനെ കഴുകിയിട്ട് ഞാൻ ആഴ്ചയിൽ 2 ദിവസം എന്താ ചെയ്യാറിയോ, എൻ്റെ നമ്മളെ ഈ പാത്രം കഴുകിയതിലേക്ക് 2-3 തുള്ളി മരുന്ന് ഇട്ടിട്ട് കൊടുക്കും. അത്രയും മരുന്ന്. ഇത് അവിടെ നിന്ന് തന്ന ഒരു മരുന്നാട്ടോ. വെള്ളം നിറച്ചു കൊണ്ടുവച്ച് കൊടുക്കട്ടെ. ഇത് കാത്തിക്ക അത് അതിന് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കലും ഭയങ്കര കച്ചറായിരുന്നു. അപ്പം എന്താ അറിയോ, ഇന്ന് കുറച്ച് നേരം വൈകി. ഞാൻ ഇന്ന് അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ കുറച്ച് നേരം വൈകി. അവിടുത്തെ ചെറിയ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം വൈകിപ്പോയി. അതുകൊണ്ടാ. ഇപ്പോൾ വെക്കണമെങ്കിൽ ഞാൻ തന്നെ ഒരു കൈ കൊണ്ട് ഫോണ് പിടിച്ച് ഞാൻ തന്നെ ഒരു കൈ കൊണ്ട് ഈ സാധനം പൊക്കി ഒക്കെ വെക്കണം. എൻ്റെ പഠിച്ചോനെ. ഇതവിടെ ക്യാമറാമാൻ നല്ല ഉറക്ക, എണീറ്റില്ല. ഉള്ളൂ പാറിപ്പോവല്ലേ. നല്ലൊരു ഐഡിയ ഉണ്ട്. ഫോൺ ഞാൻ ഈ കൂടിൻ്റെ മേലെ വെക്കട്ടെ, കാണുണ്ടാവുമെന്ന് വിചാരിക്കുക. എൻ്റെ ഫോൺ വീണോലേക്കും. ഇങ്ങോട്ടാ പോണല്ലോ, ഇങ്ങോട്ടല്ലേ. യെസ്, മെല്ലെ
ഞാൻ ഫോൺ അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. തട്ടി തള്ളിയിടല്ലേ കുറുമ്പ. ഇതൊരു കാണുണ്ടോന്ന് പോലും എനിക്കറിയില്ല. ആ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട വീഡിയോ എടുക്കുന്നത് പുന്നാര ചങ്കുകളെ. ഇതിനും ലോക്കുണ്ട്. എനിക്ക് പേടിയാ. ആദ്യം ഞാൻ ഇവിടെ വളർത്തിയപ്പോൾ എന്താ ചെയ്തറിയോ, ആദ്യം വളർത്തിയ ഒരു 4 ഉണ്ടായിന്. ഇതിനേക്കാൾ കുറച്ചുകൂടി വലിയ കൂട് കഴിഞ്ഞ് പറന്നു പോയി കഴിഞ്ഞ് 2 പറന്നു പോയി. എന്നിട്ട് പിന്നെ കിട്ടിയില്ല. എന്തായിപ്പോയെന്നല്ല. ഇതിനവിടെ മരത്തിൻ്റെ കൊമ്പത്തോ ആടെ ഇങ്ങോട്ട്, മരത്തിൻ്റെ അല്ല ചെടീൻ്റെ കൊമ്പ് അതിൻ്റെ മേലൊക്കെ നിൽക്കുള്ളൂ, അല്ലാണ്ട് നിൽക്കൂല. വലിയ ഉയരത്തിൽ പറക്കാനൊന്നും ഇവർക്കങ്ങനെ കഴിയുന്നില്ല. അങ്ങനെ പോറ്റിയ സമിതിയിൽ കണ്ട നിറച്ച് ഈ വേസ്റ്റാണ് ഇതിൻ്റെ തൊലി. അപ്പം അങ്ങനെ ഞാൻ പിടിക്കാൻ കുറേ ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല. പിന്നെ എങ്ങോട്ടോ പോയിട്ടുള്ളൂ. ചാടി ഇങ്ങനെ പോയി. അധികം ദൂരം പറക്കൊന്നുമില്ല. പിന്നെ കാക്കറ്റ കൊത്തിയേക്കല്ലോ. ഇതിങ്ങനെ ഊതി കൊടുത്താൽ മതിട്ടോ, അപ്പം തന്നെ പോകും കുറേയൊക്കെ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു മുറത്തിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് പാറ്റി കൊടുത്തു. ഞാൻ ഇങ്ങനത്തെ ചെറിയൊരു മുറത്തിലിട്ട് ഇങ്ങനെ ചേറിലാണ് കേട്ടോ. ഫോണും പിടിച്ചുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയില്ല, 2 കൈയും കൂടെ വേണ്ടേ. ഇങ്ങനെ കുറേ ഊതുമ്പോൾ കുറേ പോകണ്ടേ. കണ്ട ഇതിലുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളയാം. ഇവരെ ഈ വേസ്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് ഇത് എന്താ പറയുക, ഇത് മേലെയും ഇട്ടത് താഴെയുണ്ട്. ഇതിന് പുതിയ നമ്മൾ വെക്കൂലേ, വേറെ കുറച്ചും കൂടെ ഇതിലൊക്കെ വെക്കണം. അത് ആദ്യം ഇടുക, പിന്നെ ഇത് ഇടുക. ഇല്ല പോയി തോന്നുന്നു, ഒരുവിധമൊക്കെ പോയി. ഇവിടുന്ന് ചെയ്താലും എനിക്ക് തൃപ്തിയാവുള്ളൂ. എന്നാലേ ഇത് പാറിപ്പോയി എന്ന് മനസ്സിലാവാനാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു ദിമൽ കൊണ്ടുവച്ച് ചെയ്യുന്നത്. ഇനി ഇതും അതുപോലെ ഒന്ന് ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി ഇത് അതിൽ വെച്ചെടുക്കാം. അപ്പം ഇതൊക്കെ വൃത്തിയാക്കി കൊണ്ടുപോകും. ഇനി ഇലക്ക് വാരിട്ട് വെക്കാം. ഞാൻ തന്നെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഫോണ് പിടിക്കുകയും എല്ലാം കൂടെ ആയതുകൊണ്ട് എനിക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുകയെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പം ഇതും കൂടെ വക വെച്ചെടുക്കട്ടാ. അപ്പോൾ ഇതിവിടെ ഇട്ടുകൊടുക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. കൂട് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോണ സൈസ് സ്വഭാവമുള്ള കൂടാ. ഇനി ഇതും കൂടെ കെട്ടി വെക്കട്ടെ. ഇല്ല ഞാലേ ഇവർക്കേ എപ്പോഴും ഒരേ സ്വഭാവമായിട്ടില്ല. പൊയ്ക്കാളും ഇതും കൂടെ നമുക്ക് കെട്ടി വെച്ചെടുക്കാം. അല്ലെങ്കിൽ ഭയങ്കര വിളവന്മാരാ അല്ലേ, കുറുമ്പന്മാരെ. ഇനി ട്രെയും കൂടി വൃത്തിയാക്കിയിട്ട് നമുക്ക് പിന്നെ ഈ ഒരു സംഭവം അന്ന് ഇതാക്കണ്ട ഒരു തന്നതായി. ഇതും ഇതിലിട്ട് വെക്കും ഞാൻ. ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ ആയിട്ട് ഒരു മുട്ട ഇടാനൊക്കെ സഹായിക്കുന്ന എന്നാ പറഞ്ഞായിട്ട്. അത് ആദ്യം ഞാൻ വാങ്ങിയപ്പം ആ സാധനം കൊടുക്കുന്നുണ്ട്. ഈ ട്രേ എടുത്തിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. കഴുകണം, അത് തുടയ്ക്കണം, എന്നിട്ട് അവിടെ തന്നെ വെച്ചു കൊടുക്കുക. അതാണ് പരിപാടി. എന്നും രാവിലെ ചെയ്യുന്ന പരിപാടി ഇതാട്ടോ. ഞാൻ ഈ കിളികൾക്ക് ഇവർക്ക് നമുക്ക് ചെറിയൊരു പരിപാടി. കൈ നനയുന്നതിന് മുമ്പേ ഇവർക്കുള്ള തീറ്റ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കൈ നനഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ ആ ഫുഡ് കൊടുത്താൽ ചത്തു മീൻ. ഇത് ചെമ്മീൻ ഫുഡാണ് കേട്ടോ. പിന്നെ നമ്മളെ പുതിയ കുട്ടന്മാർക്കും കൊടുക്കണ്ടേ, അത് അവിടെ ഇതിൽ ഞാൻ അങ്ങനെ കൂടുതലും ഇടയില്ല. രാവിലെ ഞാൻ കൊടുക്കേണ്ടി വരേയുള്ളൂ. പിന്നെ വൈകുന്നേരമൊക്കെ മോന് അപ്പോഴത്തേക്കും വരും. മോൻ എണീറ്റ് മോൻ ഇന്നലെ എക്സാം ഉള്ളതുകൊണ്ട് കുറേ സമയം അങ്ങനെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുറേ സമയം അങ്ങനെ പോയി. അതുകൊണ്ട് അപ്പം എന്നെ ഏൽപ്പിച്ചതാണ് 2 ദിവസത്തേക്ക് മീനുകളെ. ഒരുപാടേ ബുദ്ധിമുട്ടുണ്ട് കിളികളെ പോറ്റാനല്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു
ചാനൽ വീഡിയോ എടുക്കാനും 2-3 ആളൊക്കെ നമ്മളെ കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ സുഖം. സ്വന്തമായിട്ടെല്ലാം ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. മോന് ക്യാമറ പിടിച്ചു തരൊക്കെ ചെയ്യലുണ്ടായിരുന്നു. മോന് 2 ദിവസമായിട്ട് എക്സാം എപ്പോഴെങ്കിലുമൊക്കെ ക്യാമറ പിടിച്ചു തരുള്ളൂ. ചിലപ്പോൾ പിടിച്ചു തരില്ല. ഓന് ക്യാമറ പിടിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്. ഇപ്പം വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ അത് മൊത്തം ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. അതിലൊന്നുമില്ലല്ലോ. ഒക്കെ മൊത്തം ക്ലീനായില്ല. പിന്നെ വേണമെങ്കിൽ വിമുക്തമാക്കിയോ എന്ന് ചോദിച്ചാൽ അതും ആയിണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ ക്ലോറിൻ്റെ വെള്ളമിട്ടല്ലേ കൈ നല്ലോണം കുടയും. നല്ലോണം കുടഞ്ഞാൽ മതി. അതൊന്നും ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ ഇവിടെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഇനി ഇവർക്ക് ഇന്നലെ കിട്ടിയില്ല. ഇന്നലെ അവർക്ക് തുളസിയില കിട്ടിയില്ല. അതിൻ്റെ പരിഭവമാണ് കളിക്കുന്നത് തോന്നുന്നു. അതുമാ ഇനി ഇതേ കളി കളിക്കണം. ഇവിടെ വെച്ചുകൊടുക്കട്ടെ. അതാവും നന്നാവുക. കൂടിൻ്റെ ഇവിടെയും കണ്ടില്ലേ ഞാൻ ലോക്കിട്ടച്ച്. ഇതൊക്കെ ഇവർ ഭയങ്കര വിളവന്മാരാണെന്നേ. കടിച്ച് പറിച്ച് എങ്ങനെയെങ്കിലും തുറക്കാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു. വെള്ളം തൂക്കുന്നല്ലോ. കഴിച്ചോ. അത് ഭയങ്കര ഇഷ്ടം അവർക്ക്. ഇന്നലെ അത് കൊടുത്തില്ല. ഇന്നലെ ഭയങ്കര കച്ചറയിന് കൊടുക്കാഞ്ഞിട്ട്. ഇന്നലെ മഴ ആയതുകൊണ്ട് ഇന്നലെ അധിക സമയം മഴയിന്. അപ്പം ഞാൻ ഈ മഴയത്തുനിന്ന് ഇത് നനഞ്ഞത് പറിച്ചോണ്ടോന്ന് കൊടുക്കുന്നത് ചിലപ്പോൾ എന്തെങ്കിലും വയ്യായി വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തില്ല. ഇനി കഴിച്ചോ പാത്തുമ്മ. ഇതാണാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന പെണ്ണ്. തുളസിയില നല്ല കഴിക്കും. അതാ എന്താടി വന്നേ? എന്താടി എന്താ അത് കഴിക്ക്. നിങ്ങളെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചിക്കണതാ. അതൊക്കെ കഴിച്ച് നല്ല സുന്ദരിയാവണ്ടേ? പാത്തുമ്മ ഇത് കഴിക്കും. ഇതാണ് പാത്തുമ്മ. ഇനി പേര് പാത്തുമ്മന്നല്ല, ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്തോ.